പാകിസ്ഥാനിൽ നിന്നും ഏറെക്കാലമായി ഇന്ത്യയിലേക്കും അതുപോലെയുള്ള ചില രാജ്യങ്ങളിലൊക്കെ മയക്കുമരുന്ന് കടത്തുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന വാർത്തയാണ്. പക്ഷേ പുതിയ വാർത്ത അതല്ല. പുതിയ വാർത്ത ഒരു പ്രത്യേക സംഘത്തെ ഇതിനു വേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്നും ഈ സംഘത്തിൽ മലയാളികൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ വാർത്ത. ഇത് നമ്മളാരും പറയുന്നില്ല, എൻ.ഐ.എ കണ്ടെത്തിയിരിക്കുന്നതാണ്. നമുക്കറിയാം ഇന്ത്യയിലാകമാനം വിഘടന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ പാകിസ്ഥാൻ പോലെയുള്ള അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള ചില രാജ്യങ്ങൾ നിരന്തരമായി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ രാജ്യത്തേക്ക് അവർ രണ്ട് രീതിയിലാണ് നുഴഞ്ഞു കയറുന്നത്. അതായത് മയക്കുമരുന്നിൻ്റെ രൂപത്തിലും ഭീകരപ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഫണ്ട് സ്വരൂപിക്കലുമാണ് ഇതിലൂടെ രക്ഷയിടുന്നത്. ഇത് വലിയ രാജ്യത്തിന് വലിയ രീതിയിലുള്ള അപകടങ്ങൾ വരുത്തി വെക്കും എന്ന യാതൊരു സംശയമില്ല. അപ്പം ഈ ശ്രീലങ്കയിലൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന ഭീകരപ്രവർത്തകർക്ക് പല രീതിയിൽ സഹായം ചെയ്തു കൊടുത്തിരുന്നത് ഇത്തരം രാജ്യങ്ങളായിരുന്നു. കാരണം അവിടെയുള്ള LTT പോലെയുള്ള പുലി പ്രഭാകരൻ്റെയൊക്കെ നേതൃത്വത്തിലുണ്ടായിരുന്ന LTT പോലെയുള്ള സംഘടനകൾക്ക് വലിയ രീതിയിൽ ഫണ്ട് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഘങ്ങൾ പ്രവർത്തിച്ചിരുന്ന നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ഇന്ത്യയാണ് അവർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. എന്തായിരിക്കും ഇതിൻ്റെ ഒരു അനന്തരഫലം രാജേഷ്? ഇതിൻ്റെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഹാജി സലീം ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് ഇവിടെ മയക്കുമരുന്ന് മാഫിയകൾക്ക് വേണ്ടിയിട്ട് അവർ കൃത്യമായി ഫണ്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ എടുത്ത് ഇന്ന് മനോരമ പത്രത്തിൽ അത് വാർത്ത വന്നിട്ടുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് പാകിസ്ഥാനിൽ നിന്ന് ആയുധങ്ങളും അതുപോലെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് മയക്കുമരുന്ന് കടത്തുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് മയക്കുമരുന്ന് കടത്തുന്നു എന്നുള്ളത് ഒരു വാർത്തയല്ല. കാരണം എന്ന് വെച്ചാൽ ലോകത്ത് താലിബാനാണ് ഏറ്റവും കൂടുതൽ 80% വരുന്ന ഹെറോയിൻ ഉൽപ്പാദിപ്പിക്കുന്നതും വിതരണം ചെയ്യുന്നതൊക്കെ അവരാണ്. അവർ മയക്കുമരുന്ന് അവരുടെ ഒരു വലിയ വരുമാന മാർഗമാണ്. അങ്ങനെയാണ് അവർ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറിയത്. അതായത് സാമ്പത്തിക ശക്തിയുള്ള തീവ്രവാദ സംഘടനയിൽ ഏറ്റവും വലുതവരായിട്ട് മാറിയതാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ അവർക്ക് അഫ്ഗാനിസ്ഥാൻ രാഷ്ട്രത്തിൻ്റെ തന്നെ രീതിയിൽ അവർ കൃത്യമായി ഒഫീഷ്യലി തന്നെ അത് കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൽ നമ്മളെ ഏറ്റവും കൂടുതൽ പേടിപ്പിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ ഈ മൊഴികളെല്ലാം വന്നേക്കുന്നത് ഗുണശേഖരൻ എന്ന് പറയുന്ന തിരുച്ചിറപ്പള്ളിയിലെ ജയിലിൽ കഴിയുന്ന ഒരു LTT പ്രവർത്തകൻ്റെ കയ്യിൽ നിന്നാണ് ഇത്തരം വാക്കുകൾ വന്നേക്കുന്നത്. പിന്നെ LTTയുടെ സ്ലീപ്പർ സെല്ലുകൾക്ക്, അതായത് ഇതിന് ശേഷം നിർജ്ജീവമായി പോയിട്ടുള്ള വേലുപ്പിള്ളൈ പ്രഭാകരൻ്റെ മരണത്തിന് ശേഷം നിർജ്ജീവമായി പോയിട്ടുള്ള സെല്ലുകൾക്ക് ശ്രീലങ്കയിൽ ഇവർ ഫണ്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ ഇന്ത്യയിലും അവർ ഫണ്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ നമുക്കറിയാമല്ലോ LTT അനുഭവമുള്ള ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്, പ്രത്യേകിച്ചും തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്. ആ തമിഴ്നാട്ടിലുള്ള ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെല്ലുകൾക്ക് വരെ ഇവർ ഫണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ രാജേഷ്, ഇതിനകത്ത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം കൂടി ഉള്ളത് ഈ ശ്രീലങ്കയിൽ ഈയിടെ നടന്നിട്ടുള്ള ചാവേർ സ്ഫോടനങ്ങളുണ്ട്. ആ ചാവേർ സ്ഫോടനങ്ങൾ കൂടാതെ മംഗലാപുരത്തും അതുപോലെ തന്നെ നമ്മുടെ കോയമ്പത്തൂരും നടന്നിട്ടുള്ള സ്ഫോടനങ്ങളിലൊക്കെ ഈ പ്രതികളെല്ലാം തമ്മിൽ പരസ്പര ബന്ധമുണ്ട്. ഇവർക്കെല്ലാം ഫണ്ട് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളാണ്. അതായത് ഈ ഹാജി സലീമിൻ്റെ പോലെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലുള്ള ഫണ്ട് ചെയ്യുന്ന ഗ്രൂപ്പുകൾ പോലെയുള്ള ഗ്രൂപ്പുകളാണ് ഫണ്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഞെട്ടിപ്പിക്കേണ്ട ഒരു കാര്യം. ഇതിൽ രതീഷ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എവിടെയൊക്കെ സ്ഫോടനം ഉണ്ടായാലും ഇത്തരത്തിലുള്ള തീവ്രവാദി ഗ്രൂപ്പുകൾക്കിടയിലെല്ലാം മലയാളികളുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം. കാരണം ഇത് നമുക്ക് ചേർത്ത് വായിക്കാവുന്ന വേറൊരു സംഭവമുണ്ട്. അതായത് PFIയുടെ നിരോധനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലും അതുപോലെ തന്നെ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഒറ്റ ദിവസം കൊണ്ട് NIA വലിയ റെയ്ഡ് നടത്തുകയും നിരവധി ആളുകളെ പിടിക്കുകയും അവരെയൊക്കെ പിന്നീട് ജയിലിലേക്ക് അടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവർക്ക് ആർക്കും ജാമ്യം ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇവരെയൊക്കെ ചോദ്യം ചെയ്തത് തന്നെ ഇത്തരത്തിലുള്ള വിദേശ സംഘടനകൾക്കുമായുള്ള ഇവരുടെ ബന്ധം, അതായത് ഇവർ PFI ശരിക്കും പറഞ്ഞാൽ ഇവിടെ പ്രവർത്തിച്ചിരുന്നത് ഇത്തരത്തിലുള്ള, അതായത് ഇന്ത്യക്ക് പുറത്ത് പ്രവർത്തിക്കുന്ന വലിയ ഭീകര സംഘടനകളുടെ റിക്രൂട്ട്മെൻറ്റ് ഏജൻസി ആയിട്ടാണ് എന്നുള്ളതാണ് NIA ഇപ്പം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള ഇന്ത്യയെ അല്ലെ, പ്രത്യേകിച്ച് നമ്മൾ വളരെ നമ്മൾ സൈലൻ്റ് ആണ് എന്ന് തോന്നുന്ന പല സ്ഥലങ്ങളിലും ഇവർ വലിയ രീതിയിലുള്ള ഭീകരപ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടുള്ള വലിയ അണിയറ നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ വ്യക്തമാകുന്നത്. രാജേഷ്, ഒരു കേന്ദ്ര ഗവൺമെൻറ്റിലെ തന്നെ ഒരു അന്വേഷണ ഏജൻസിയുടെ ഒരു വലിയ ഉദ്യോഗസ്ഥനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞത് ISIS ഒരു 140-ൽ പേർ കേരളത്തിൽ നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെട്ടിരുന്നതാണ്. ഇത് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റില്ല, കാരണം ഇത് അനൗദ്യോഗിക കണക്കാണ്. പക്ഷേ ഒരു കാര്യം 100% ഉറപ്പാണ്, അതായത് ലഷ്കർ ഇ തോയ്ബയിലേക്കും അൽഖ്വയ്ദയുമായും അതുപോലെ തന്നെ ISIS സംഘടനകളുമായിട്ടൊക്കെ അല്ലെങ്കിൽ ഇവരിലേക്ക് റിക്രൂട്ട് ചെയ്യാനായിട്ട് ആളുകൾ ഇവിടെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണല്ലോ. കാരണം അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഒരു കാരണവശാലും കൂടുതൽ ആളുകൾ ഇപ്പോൾ ISIS പോവില്ല. അത് തന്നെ രാജേഷ് ഒന്ന് ആലോചിച്ച് നോക്കണം. സ്ത്രീകളടക്കമുള്ള ആളുകളെ വലയിലാക്കി
ഉണ്ടാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം രാജേഷ് നേരത്തെ പറഞ്ഞ പോലെ പി എഫ് ഐയുടെ നിരോധനവും അതിനുശേഷം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ. ഇപ്പോൾ ഈ ശ്രീനിവാസൻ വധക്കേസ് എൻ ഐ എക്ക് വിടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, പാലക്കാടല്ല. ഈ ശ്രീനിവാസൻ വധക്കേസ് എൻ ഐ എക്ക് വിടേണ്ടത്, അതിനു മുമ്പ് പി എഫ് ഐയുടെ നേതാവായിട്ടുള്ള സുബൈർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടു, അതിന് പകരമായിട്ടാണ് ശ്രീനിവാസൻ കൊല്ലപ്പെടുന്നത്. ഇപ്പോൾ ശ്രീനിവാസന്റെ വധക്കേസ് എൻ ഐ എക്ക് വിടുകയാണ്, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് വിടുകയാണ്. ഈ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് വിടുന്നതിൻ്റെ പിന്നിലുള്ള കാരണം, ഇതിൽ ഒരു പ്രതിയെയും പിടിക്കാതെയാണ് രണ്ട് കുറ്റപത്രം കേരള പോലീസ് സമർപ്പിച്ചിട്ടുള്ളത്. ആ കേരള പോലീസ് സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രങ്ങളിൽ പറയുന്നത് ഇവരെല്ലാവരും തന്നെ വിദേശത്തേക്ക് കടന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ വിദേശത്തേക്ക് കടക്കാനുള്ള സൗകര്യങ്ങളും സഹായങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ വിദേശത്ത് ഇവർ സുരക്ഷിതമായി ജീവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിദേശത്തുള്ള സംഘടനകളുമായിട്ടൊക്കെ തന്നെ ഇവർക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ് രാജശേഖരൻ. പുതുതായിട്ട് ഇപ്പം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സംഭവം, കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നടന്ന ഇത്തരത്തിലുള്ള എല്ലാ കൊലപാതക കേസുകളും എൻ ഐ എ അന്വേഷിക്കുന്നതാണ്. കാരണം നമുക്കറിയാം ഒരുപാട് ആളുകൾ ഈ കാലഘട്ടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു ഈ 10-15 വർഷത്തിനുള്ളിലായിട്ട് ഇവിടെ നടന്ന നിരവധി കൊലപാതകങ്ങൾ, അപ്പോൾ ഈ മഹാരാജത്തിൽ അഭിമന്യു അടക്കമുള്ള നിരവധി പേർ കൊല്ലപ്പെട്ട സംഭവങ്ങളുണ്ട്. ഇതിലെല്ലാം കൃത്യമായി അന്വേഷണം നടത്തിയാൽ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനൊക്കെ എത്രയോ വലുതായിരിക്കും ഇവരുടെ ഈ ഭീകരപ്രവർത്തനം എന്ന് നമുക്ക് പറയാതെ പോകരുത്. രാജേഷ്, അഭിമന്യുവിന്റെ കൊലക്കേസിലെ പ്രതികളെ പിടിച്ചോ എന്നുള്ളതും പിടിക്കാൻ എത്ര വൈകി എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം എന്തുകൊണ്ടാണ് ഇതിലെ പ്രതികൾ പിടിക്കപ്പെടാത്തത് എന്നുള്ളതിന് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടത്തുന്ന കൊലപാതകങ്ങളായതുകൊണ്ടാണ്. അതായത് ഇവിടെ ഒരു കൊലപാതകം നടന്നിട്ട് ഒരു പ്രതിക്ക് ഇപ്പം എറണാകുളത്ത് ഒരു കൊലപാതകം നടന്നാൽ അദ്ദേഹത്തിന് അങ്കമാലി എത്തുമ്പോഴേക്കും അറസ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളുടെ ഒരു സ്റ്റേറ്റാണ് നമ്മുടേത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇവർ വിദേശത്തേക്ക് കടന്നു എന്നൊക്കെ പറയുന്നത് രക്ഷപ്പെടാൻ വേണ്ടി എന്ത് ന്യായവും പറയാം. പക്ഷേ വിദേശത്തേക്ക് കടക്കുക, നമുക്കറിയാം, രതീഷിനും നമുക്കൊക്കെ അറിയാം, ഒരാൾ എയർപോർട്ടിലൂടെ എങ്ങനെയാണ് വിദേശത്തേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ വലിയ ചെക്കിങ്ങൊക്കെ നടന്നതിന് ശേഷം മാത്രമേ നമുക്ക് ആർക്കും വിദേശത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം ഈ അത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു സ്റ്റേറ്റിലാണ് ഇത്തരത്തിൽ നിരവധി കൊലപാതകങ്ങൾ നടക്കുകയും അതിലെ യഥാർത്ഥ പ്രതികളെ ആരും അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കുകയും ആരെയൊക്കെയല്ലോ അറസ്റ്റ് ചെയ്ത് പോലീസ് ആ കേസുകളൊക്കെ തീർക്കുന്നൊരവസ്ഥയാണ്. പക്ഷേ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം, എൻ ഐ എ വളരെ കൃത്യമായി അന്വേഷിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഭീകരപ്രവർത്തനങ്ങളുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ ഇവിടെ പ്രവർത്തിച്ചിരുന്നു എന്ന് നമുക്ക് വ്യക്തമാകും. എൻ ഐ എ അന്വേഷിച്ചാൽ രാജേഷ് ഈ പൂച്ചെല്ലാം പുറത്തു വരും. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇത് ഇതിനു മുമ്പ് തന്നെ ഒരു ആരോപണമുള്ളത് സഞ്ജിത്തിൻ്റെ കൊലപാതകം തന്നെ സി ബി ഐക്ക് വിട്ടിരുന്നെങ്കിൽ മറ്റ് രണ്ട് കൊലപാതകങ്ങൾ കൂടി നടക്കില്ലായിരുന്നു എന്ന് പറയുന്ന ഒരു ധാരണ അന്വേഷണ ഏജൻസികൾക്ക് പോലും ഉണ്ട്. പിന്നെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ, ഈ ഇന്ത്യയിലുള്ള ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളിൽ സാധാരണ ഇപ്പോൾ കേരള പോലീസ് കേസെടുക്കുന്നു, സി ബി ഐ കേസെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ പോലും രാജേഷും എനിക്കും അറിയാം, കാരണം 50% ആളുകൾ പോലും ശിക്ഷിക്കപ്പെടാറില്ല. പക്ഷേ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ കൺവിക്ഷൻ റേറ്റ് എന്ന് പറയുന്നത് 93%. അപ്പോൾ അതുകൊണ്ട് തന്നെ രാജേഷ് ഇത് കംപ്ലീറ്റ് ആയിട്ടും ഇത്തരത്തിലുള്ള ദേശദ്രോഹ ശക്തികളെ എലിമിനേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു ഏജൻസി അവരാണ്. പിന്നെ എൻ ഐ എ ഏൽപ്പിച്ചാലുള്ള രണ്ടാമത്തെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്റർപോളിന്റെ സഹായം തേടാനും ലുക്ക് ഔട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാനും ഒക്കെ പറ്റും. പിന്നെ രാജേഷ് പറഞ്ഞ ഒരു കാര്യത്തിൽ എനിക്ക് വലിയ എതിരഭിപ്രായമുണ്ട്. കാരണം രാജേഷ് പറഞ്ഞ നമ്മുടെ സെക്യൂരിറ്റി സിസ്റ്റംസൊക്കെ, നമ്മുടെ സെക്യൂരിറ്റി സിസ്റ്റംസ് എല്ലാം വളരെ കറപ്റ്റഡ് ആണ്. ഇപ്പൊ ഇന്നലെ തന്നെ കുപ്രസ് കുറ്റവാളിയായിട്ടുള്ള ചാൾസ് ചോപരാതി തന്നെ, നമ്മൾ ഫ്രാൻസിലെ പൗരനാണ്, അദ്ദേഹത്തെ ഇവിടെ നിന്ന് നമ്മൾ ജയിലിൽ അടച്ചിട്ട് ജയിലിലുള്ള ആളുകൾക്ക് ബിരിയാണി ഒക്കെ മേടിച്ചു കൊടുത്ത് ബിരിയാണി കൊടുക്കൽ മാത്രമല്ല, അദ്ദേഹം അവിടെ ഒരു പുതിയ ജയിലർ വന്നപ്പോൾ അദ്ദേഹം കണ്ടത് കോട്ടും സൂട്ടൊക്കെ ഇട്ട് വലിയ സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ട് എല്ലാ ആളുകളടുത്തും ആക്ട് ചെയ്യുന്ന ഒരാളുടെ കണ്ടത്. അപ്പോൾ അദ്ദേഹം ഏതോ ഒരു VIP ജയിൽ സന്ദർശിക്കാൻ വന്നു. അല്ല, അത് കറക്റ്റ്, അത് പോട്ടെ, അതെങ്കിലും പോട്ടെ എന്ന് ചോദിക്കാം. പക്ഷേ രാജേഷ് അറിയേണ്ടത് ഇദ്ദേഹം അവിടെ ജയിലിലുള്ള ആളുകൾക്ക് മറ്റേ നിയമോപദേശം കൊടുത്തിരുന്നു, സഹതടവുകാർക്ക് സഹായം കൊടുത്തിരുന്നു. ഇതെല്ലാത്തിനുപരി ഇന്നലെ മനോരമ റിപ്പോർട്ട് ചെയ്തതിൽ പോലും പറയാത്തൊരു കാര്യമുണ്ട്. കാരണം മയക്കുമരുന്ന് കൊടുത്തു എന്ന് പറഞ്ഞാൽ മയക്കുമരുന്ന് നേരിട്ട് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കല്ലേ, ഇത് മയക്കുമരുന്ന് ഭക്ഷണത്തിൽ കലർത്തി, അതായത് ഇദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ്, വേറൊരു പാർട്ടിയാണെന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും മയങ്ങി കിടക്കുമ്പോൾ രക്ഷപ്പെട്ടു. പിന്നെ ഇതിന് ഇതിനു മുമ്പ് തന്നെ ഇന്ത്യയിൽ നിന്ന് ഇദ്ദേഹത്തെ ഫ്രാൻസിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം ആ ഫ്രാൻസിൽ പിന്നീട് ഇയാൾ പിടിക്കപ്പെടുന്നത് കാഠ്മണ്ഡുവിൽ വെച്ചാണ്. അപ്പോൾ കാഠ്മണ്ഡുവിൽ ഇദ്ദേഹം എങ്ങനെ എത്തി എന്നുള്ളൊരു ദുരൂഹതയുണ്ട്. പിന്നെ രാജേഷ്, ഇദ്ദേഹം കൊല ചെയ്യുന്ന ആളുകൾക്ക് മുഴുവൻ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ആ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരുടെ എല്ലാ പാസ്പോർട്ടുകളിലും വിസകളും ഒക്കെ സംഘടിപ്പിച്ചിട്ടാണ് ഇദ്ദേഹം യാത്ര ചെയ്തുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് നമ്മുടെ സെക്യൂരിറ്റി സിസ്റ്റംസിൽ ഈ അഴിമതി കാരണമുള്ള ഒരുപാട് വീഴ്ചകളുണ്ട് എന്നുള്ളതാണ്. നമ്മൾ മടങ്ങി വന്നാൽ പി എഫ് ഐയുടെ അതുപോലെ ആളുകളും ചിലപ്പോൾ വിദേശത്തൊക്കെ കടന്നുണ്ടാവും, അതിലൊന്നും എനിക്ക് സംശയമില്ല. പക്ഷേ പി എഫ് ഐയും ആയി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് നടത്തിയ എല്ലാ കൊലപാതകങ്ങളും നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കുന്നു എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, കേന്ദ്ര ഗവൺമെൻറ് ശക്തമായ നടപടി എടുത്തിരിക്കുന്നു, അതിനെ തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ടതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, കേരള പോലീസ് വേണ്ട വിധത്തിൽ കൃത്യമായി ആക്ട് ചെയ്തിരുന്നില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് രാജേഷ്, ഇതിൻ്റെ അടുത്ത അപകടം എന്ന് വെച്ചാൽ PFI യുടെ ഒരു കൊലപാതകങ്ങളുടെ പ്രശ്നം
സാധാരണ ഒരു രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്രയും പ്രശ്നമില്ല. കാരണം വെച്ചാൽ ഒരു ഒരു ലോക്കലി ഉള്ളൊരു സ്പർദ്ധയോ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നങ്ങളോ മൂലം ചിലപ്പോൾ ഒരാളെ ആക്രമിക്കും, ചിലപ്പോൾ ഒരാൾ തിരിച്ചു പോലും, അത് ന്യായീകരിക്കുകയല്ല, അത് അത് തീർച്ചയായിട്ടും തെറ്റാണ്. പക്ഷെ പി എഫ് ഐ അങ്ങനെയല്ല ചെയ്തിരുന്നത്. പി എഫ് ഐ ഇതൊന്നുമായി യാതൊരു ബന്ധമില്ലാത്ത പോലും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെ ലിസ്റ്റ് ചെയ്ത് വെച്ചിരുന്നു, ഒന്ന് 1, 2, 3 എന്ന് പറഞ്ഞ് കൊല്ലാൻ. ഇന്ന് ഈ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ പറയുന്നത് നമുക്ക് വിശ്വസിക്കാമെങ്കിൽ, അവർ മീഡിയകൾ പറയുന്നത് വിശ്വസിക്കാമെങ്കിൽ, അവർ പറഞ്ഞ ഞങ്ങൾ ഒരു കാര്യം കൂടിയുണ്ട്, മത നേതാക്കളെ അടക്കം കൊല്ലാൻ പി എഫ് ഐ പ്ലാൻ ഇട്ടിരുന്നു എന്നാണ്. അത് നമ്മൾ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. കേരളം വലിയൊരു വർഗീയ ലഹളക്ക് പാത്രമായേനെ. അതാ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇവർ യഥാർത്ഥത്തിൽ കേരളത്തിലെ ആകമാനം വലിയ രീതിയിലുള്ള കലാപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള എല്ലാ അണിയറ വർക്കുകളും ചെയ്തിരുന്നു. ഇപ്പോൾ റിപ്പോർട്ടേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഘത്തെ ഇവർ നിയോഗിക്കുന്നു, ഒരു ഒരു ദുരൂഹ സംഘത്തെ നിയമിച്ചുകൊണ്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആരെയൊക്കെ വധിക്കണമെന്നുള്ള ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു ചെയിൻ മർഡർ നടന്നാൽ കേരളത്തിൻ്റെ അവസ്ഥ എന്താകും? ഒരു മർദ്ദർ തന്നെ നടന്നാൽ കേരളത്തിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥലത്ത് കേരളത്തിലെ എല്ലാ തരത്തിലുമുള്ള ഈ ആഭ്യന്തരപരമായ എല്ലാ പ്രശ്നങ്ങളും ആകെ ആളിക്കത്തുന്ന നിലയിലേക്ക് മാറുകയാണ്. ഇപ്പോൾ പോലീസിനൊന്നും നിയന്ത്രിക്കാൻ പറ്റില്ല, കാരണം ഈ ആഭ്യന്തര വകുപ്പിന് അത്തരത്തിലുള്ള ഒരു സംവിധാനം യഥാർത്ഥത്തിൽ ഇല്ല. ഇവിടെ ഇവിടെ ഒരു കലാപം ഉണ്ടായി, ഇപ്പോൾ എറണാകുളത്ത് തന്നെ ഒരു കലാപം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ പെട്ടെന്നൊന്നും അടിച്ചമർത്താനുള്ള സിസ്റ്റം യഥാർത്ഥം നമ്മുടെ കയ്യിലില്ല. ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു കൊലപാതകം നടന്നാൽ വേണമെങ്കിൽ ആ പ്രതിയെ പോലീസ് വിചാരിച്ചാൽ അങ്കമാലി എത്തുമ്പോഴേക്കും അറസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ പോലീസിന് അത്ര സംവിധാനങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടെന്ന് പറഞ്ഞു, അല്ലാണ്ട് പോലീസ് അത്ര കേമന്മാരാണെന്നുള്ള നിലയിലല്ല ഞാൻ പറഞ്ഞത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം, യഥാർത്ഥത്തിൽ പോലീസിലും മറ്റ് ആഭ്യന്തര വകുപ്പിലും ഭരണതലത്തിലും ഒക്കെ വലിയ രീതിയിൽ ഇവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന സംഘങ്ങളുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അല്ലാത്ത ഒരു രീതിയിലും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം, അത് പി എഫ് ഐക്കായാലും ശരി, ഒരു സംഘത്തിന് കൂടെ കാഴ്ചവെക്കാൻ പറ്റില്ല. ഇതാണ് നമ്മൾ ഭയക്കേണ്ടത്. ആരാണ് ഇവരെ രഹസ്യമായി സഹായിക്കുന്നത്? ആരാണ് പണം മേടിച്ച് സഹായിക്കുന്നത് എന്നുള്ളത് നമ്മൾ വ്യക്തമായി അറിയേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ.ഐ.എ അന്വേഷണം. ഒന്ന്, രാജേഷെ അഡ്മിനിസ്ട്രേറ്റീവ് തലങ്ങളിലേക്കും രാഷ്ട്രീയത്തിലേക്കും ഇവരുടെ ആളുകൾ ഇൻഫിൽട്രേറ്റ് ചെയ്തിട്ടുണ്ട്, നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതിനേക്കാൾ നമ്മളെ പേടിപ്പിക്കേണ്ട ഒരു കാര്യം, നേരത്തെ പറവട്ടം പറഞ്ഞതാണ് പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല, ഒരു ഒരു മണ്ഡലത്തിലുണ്ടാകുന്ന ഒരു 5,000 or 10,000 വോട്ടുകൾക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയ പാർട്ടികൾ ഇവരുടെ വൃത്തികേടുകൾക്ക് നേരെ കണ്ണടക്കുന്നതാണ് കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. യോഗി ആദിത്യനാഥ് ഒരിക്കൽ പറഞ്ഞത് ഓർക്കണ്ടാവും, അതായത് ഉത്തർപ്രദേശിൽ നിങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ച് വോട്ട് ചെയ്തില്ലെങ്കിൽ കേരളമാകുമെന്ന് പറഞ്ഞപ്പോൾ കേരളം മറ്റൊരുപാട് സൂചികകളിൽ നമ്മൾ മുമ്പിലാണെന്ന് പറഞ്ഞ് നമ്മൾ കണ്ണടക്കാണ് ചെയ്തത്. പക്ഷെ യഥാർത്ഥത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ച കാര്യം ഇതാണ് എന്നുള്ളത് അഡ്രസ്സ് ചെയ്യാൻ നമ്മൾ ബുദ്ധിപരമായൊന്ന് തയ്യാറായില്ല. ഇനിയെങ്കിലും കേരള ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങളിൽ ഉണർന്നെണീറ്റ് പ്രവർത്തിക്കണം. കേന്ദ്ര ഏജൻസികൾ വന്ന് അന്വേഷണം നടത്തി ഇതെല്ലാം കണ്ടുപിടിക്കുമ്പോഴല്ല നമ്മുടെ കേരള പോലീസ് ഉണർന്നെണീക്കേണ്ടത്. കേരള പോലീസിൽ മിടുക്കന്മാരില്ലാത്തതുകൊണ്ടാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല, പക്ഷേ രാഷ്ട്രീയമായി അവരുടെ കൈകൾ ബന്ധിക്കപ്പെട്ടത് കൊണ്ടാണ് കേരളം ഒരു അഗ്നിപർവ്വതത്തിൻ്റെ മുകളിൽ നിൽക്കുന്നതെന്ന്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.